स्मृति पितृ स्मृति കാരണവരെ ഓർമ്മിക്കുന്നത് തലമുറകൾക്ക് ആനന്ദവും അഭിമാനവുമാണ്. ചാരിറ്റി സന്യാസിനി സമൂഹ സ്ഥാപകനും ചുവന്നൂർ നാടിൻ്റെ അച്ഛൻ തമ്പുരാനുമായ ധന്യൻ അഗസ്റ്റിൻ ജോണച്ചൻ്റെ സ്വർഗപ്രാപ്തിയുടെ ഓർമ്മകളുണർത്തി 13 ഒക്ടോബർ ആഗതമാകുന്നു, അഥവാ സ്വർഗത്തിൽ അദ്ദേഹത്തിൻ്റെ 65-ാം പിറന്നാൾ ദിനം. ഒക്ടോബറിൻ്റെ തലേനാളായ ഇന്നേ നമ്മൾ ഒരുക്കുന്നു തുടങ്ങുകയാണ്. കർത്താവിൻ്റെ കരുണാർദ്ര സ്നേഹത്താൽ ഉയർത്തപ്പെട്ട സ്മാരകമാണ് ഞാനെന്ന് വിനയത്തോടെ ഏറ്റുപറഞ്ഞ ആ ധന്യാത്മാവ് സ്വർഗത്തെയും നിത്യതയെയും കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഈ ദിനം വിചിന്തന വിഷയമാക്കാം. സ്വർഗത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ ഈ ലോകം മായയാണെന്ന് ബോധ്യമാകും. അതുകൊണ്ട് ഇവിടുത്തെ അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളും അവഗണിക്കുക. നിത്യത വിദൂരത്തിലല്ല, ഇവിടുത്തെ നമ്മുടെ സ്നേഹജീവിതത്തിൻ്റെ തുടർച്ച മാത്രമാണ് സ്വർഗം. നിത്യതയെക്കുറിച്ച് തൻ്റെ മക്കളായ ചാരിറ്റി സഹോദരിമാരോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിസ്സാര കാര്യങ്ങളിലാണ് നിത്യരക്ഷ അടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നീ ചെയ്യുന്ന പ്രവൃത്തി ചെറുതോ വലുതോ എന്തുമാകട്ടെ, യോഗ്യതയോടെ ചെയ്ത് നിത്യരക്ഷയ്ക്കായി സമർപ്പിക്കുക. പ്രിയന്റെ കൈകളിലേക്കുള്ള പ്രിയതമയുടെ വീഴ്ച മാത്രമാണ് ഒരു സമർപ്പിതയുടെ മരണം. ചുവന്നൂർ ദേശക്കാരി കുഞ്ഞൻ മകൾ തങ്കക്കുട്ടി സാക്ഷ്യപ്പെടുത്തുന്നു. മൂക്കനച്ഛൻ വരണമെന്ന് കേട്ട കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷം. എല്ലാരും ഒടുവിൽ മക്കളെ വരിൻ എന്ന് പറഞ്ഞ അച്ഛൻ ഞങ്ങളേനെ വിളിക്കുക. വട്ടത്തിലിരുത്തി കൈയോണ്ട് താളം പിടിച്ച് പാട്ട് പിടിപ്പിക്കും, മിഠായി തരും, പിന്നെ ഇങ്ങനെയും പറയും, നല്ലോണം പഠിക്കണം, നല്ല കുട്ടികളായി വളരണം, സ്വർഗത്തിൽ നമുക്ക് നല്ലൊരു അപ്പനുണ്ട്, അവിടെ ഒന്നിൻ്റെയും കുറവില്ല, ഇവിടെ നല്ലോരായി ജീവിച്ചാൽ സ്വർഗം സ്വന്തമായിട്ട് തരുമോ അത്രേ. സ്വർഗത്തെക്കുറിച്ച് അച്ഛൻ അന്ന് പറഞ്ഞത് ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ചുവന്നൂർ പള്ളിയിൽ മൂക്കനച്ഛൻ്റെ കബറിടത്തേൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ അന്ന് പറഞ്ഞ സ്വർഗം ഓർമ്മ വരും. സ്വർഗത്തെ സ്വപ്നം കണ്ടും നിത്യതയെ കാംക്ഷിച്ചും ഈ ഭൂമിയിൽ ജീവിച്ച ഊക്കിനച്ഛൻ്റെ മധ്യസ്ഥത വഴി നമുക്കും പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിത്യമായ രാജ്യവും പൗരത്വവും സ്വർഗത്തിൽ അങ്ങ് ഞങ്ങൾക്കായി കരുതി വെച്ചിട്ടുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളിലും നിത്യത ലക്ഷ്യം വയ്ക്കുവാനും സ്വർഗത്തിലേക്ക് നിക്ഷേപങ്ങൾ ശേഖരിക്കുവാനും എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. സ്നേഹത്തിനാർക്കെ ഭാ